السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين من الله، وما توفيق إلا بالله، عليه توكلت وإليه أنيب، لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. قل رب زدني علما، صدق الله مولانا العظيم، وصدق بلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. أنا مدينة العلم ولي بابها، وكما قال قال رسول الله صلى الله عليه وسلم. ഏറ്റവും ബഹുമാനവും സ്നേഹവുമുള്ള നമ്മുടെ ഗ്രാൻഡ് മുഫ്തിയും സുൽത്താൻ ഉലമ ഷെയ്ഖ് എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപൻ മുസ്താർ, മറ്റിവിടെ സന്നിഹിതരായ മുഴുവൻ സാദാത്യങ്ങൾ, തലിമീങ്ങൾ, മുത്തലിമീങ്ങൾ, മാന്യ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, മാന്യ സഹോദരന്മാരെ, ഇവിടെ മഹാനായ കമറുല്ലുമ എ പി ഉസ്താദ് അവരുടെ പണ്ഡിത ദർസ് ഇവിടെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മഹാനായ നൂറുല്ലുമയുടെ വഫാത്തിന് ശേഷം പ്രഖ്യാപിച്ചിരുന്നു. സൗകര്യം കിട്ടുമ്പോൾ താജുല്ലുമയും നൂറുള്ളൊരുമയും സന്ദർഭോചിതമായി പണ്ഡിതന്മാർക്കുള്ള ഉപദേശം നൽകിയിരുന്നു. അതിനുശേഷം നമ്പമുണ്ട് മുമ്പിൽ കാണുന്നത് മഹാനായ എ പി ഉസ്താദിനെ മാത്രമാണ്. അദ്ദേഹത്തെ ഞങ്ങളതിനെ ഏൽപ്പിക്കുകയും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ചില ക്ലാസ്സുകൾ ഇവിടെ നടന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വിലയേറിയ സമയത്തിൽ നിന്ന് അല്പമെങ്കിലും നമുക്ക് നീക്കിവെക്കാൻ സന്ദർഭം കണ്ടെത്തിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ വളരെയേറെ കൃതജ്ഞത അറിയിപ്പിക്കുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. എ പി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പണ്ഡിത ക്ലാസ്സിന് ഒരു ടൈം നിശ്ചയിക്കുക എന്നുള്ളത് സാധ്യം. മാസത്തിലൊരു പ്രാവശ്യം ഉണ്ടാകും, അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം, അതൊന്നും സാധ്യമല്ല. എപ്പോഴാണോ ആ സന്ദർഭം കിട്ടുന്ന ആ സമയം നമുക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്, അതാണ് ഇപ്പോഴും നമുക്ക് ഈ തിരക്കിനിടയിൽ ഒരു സമയം കണ്ടെത്തി നമുക്ക് സമ്മതം തന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു ഇവിടെ എത്തിച്ചിരുന്നു റബ്ബിനെ ഞാൻ ശ്രദ്ധിക്കുന്നു. നമുക്കറിയാം ഞാൻ പണിത ദർസാണ്, അതുകൊണ്ട് ഞാൻ ആ ഇൻമിന്റെ സമയം നഷ്ടപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പൊ ഇപ്പൊരു ശാലിട്ടത് അത് ഗ്രാൻഡ്, അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഞാൻ ഉണർത്തുന്നത് ഈ ഗ്രാൻഡ് മുഫ്തി എന്നുള്ള സ്ഥാനം അത് വളരെയേറെ ഭാവിയെ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്വീകരിക്കേണ്ടതായി വന്നത്. സ്വന്തം താല്പര്യത്തിനോ സ്വന്തം അഹങ്കാരത്തിനോ അഭിമാനത്തിനല്ല, മറിച്ച് ഈ സമുദായത്തിന് ആ സ്ഥാനം ഉപകരിക്കും ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ളത് മനസ്സിലാക്കാൻ സ്വീകരിച്ചുവെങ്കിൽ അത് ഉപയോഗപ്പെടുത്താൻ തുടങ്ങി എന്നുള്ളത് ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല. നിങ്ങൾ പത്രം വായിക്കുന്നവരാണ്, അല്ലെങ്കിൽ വാട്സപ്പ് കാണുന്നവരാണ്. ആ സേവനം ചെയ്യാൻ അദ്ദേഹം ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത് വളരെയേറെ ഈ സമൂഹത്തിന്, നമ്മുടെ നാട്ടിന് വിശേഷ സുന്നികൾ ഉപകാരം ചെയ്യുന്ന ഒരു സ്ഥാനമാണ്
ഉപകരിക്കുന്ന സ്ഥാനമാണ്. അത് നാട്ടിലായാലും വിദേശത്തായാലും വളരെയേറെ സുന്ദരമായി തന്നെ അഭിമാനം നൽകുന്ന ഒരു സ്ഥാനമാണ് എന്ന് ഞാൻ നിങ്ങളെ ഉണർത്തുകയും അള്ളാഹുവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ഒരുപാട് കാലം അള്ളാഹു നൽകുകയും ചെയ്യുമാറാകട്ടെ എന്നീ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. മറ്റൊന്ന് എനിക്കും ഒരു ശാലിട്ട് സൈദി എന്റെ വകയെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ സംബന്ധിച്ച് ഞാൻ കുറെ സംസാരിക്കുന്നില്ല. ഞാൻ 57 47 എന്റെ പ്രസവം, 64 ഞാൻ വിദ്യാഭ്യാസ ബോർഡിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പൊ അന്ന് എനിക്ക് വയസ്സ് എത്രയുണ്ട് നിങ്ങൾ കണക്കാക്കിയ? 64 എനിക്ക് പൊതുപ്രവർത്തനം വലിയ ഇഷ്ടമാണ്. അപ്പൊ 64 എന്റെ വയസ്സത്തിന്റെ ഓർമ്മയാണല്ലേ, 10-14 വയസ്സ് 18 വയസ്സും. ഞാൻ ആ നേതാക്കന്മാർ എന്റെ കൂടെ എന്നെ അന്ന് ഒന്നിച്ചു കൂട്ടിയ നേതാക്കന്മാരെ ഞാൻ ഉണർത്താം ഒന്ന്. നിങ്ങൾ മഹാനായ കുട്ടിയസൻ രാജ്യാര്, ടി സി അഹമ്മദ് കുട്ടിയാര്, വി പി പി പൂക്കോയ സംഘ, തിരുക്കർപ്പൂരിലെ അബ്ദുൽ നസീർ മാസ്റ്റർ, അന്ന് എം എ ഉസ്താദ് ഉപദേഷ്ടാവാണ്. പക്ഷെ ഓരോ പള്ളികളും ജമാഅത്തുകളിലും ഓടിപ്പോയത് ഞങ്ങളാണ്. കാരണം അന്ന് ചെറുത് ഞാനാണ്. അപ്പൊ തങ്ങളെ പിടിച്ചാൽ ഈ ഭാഗത്ത് കിട്ടുന്ന നിരക്ക് ആയിരിക്കും കുട്ടിയത്. ഏതായാലും മദ്രസ അംഗീകരിച്ചു. അങ്ങനെ കുറെ മഹാനായ സംശയങ്ങളുമായി ഇ കെ ഉസ്താദ് സമസ്ത ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിലേക്ക് എന്നെ നോമിനേറ്റ് ചെയ്തു. പിന്നെ കുറെ കഴിഞ്ഞപ്പോ ദൗർഭാഗ്യകരമായ പിളർപ്പിന്റെ സമയത്ത് എന്നെ ഇന്ന് പുറത്താക്കുകയും ചെയ്തു. വീണ്ടും നമ്മുടെ സിന്ധി വിദ്യാഭ്യാസ ബോർഡ് എന്നെ തെരഞ്ഞെടുത്തു. ഇപ്പൊ ഒരു സ്ഥാനവും കൂടി നൽകിയിരിക്കുന്നു. സ്ഥാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾക്കെല്ലാം ഉദ്ദേശം ഹബീബ് അനുഗ്രഹങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. നിബിധങ്ങൾ തൃപ്തിപ്പെടുന്ന ദീനിന്റെ ഹാദിമീങ്ങളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരികയും ഹബീബ് അനുഗ്രഹങ്ങളെ കണ്ടുമുട്ടുമ്പോഴെല്ലാം ആ നിബിധങ്ങൾ ഏൽപ്പിച്ച പരിശുദ്ധ ദീനിന് സേവനം ചെയ്തൊരു സേവകനാണെന്നുള്ള നിലക്ക് അല്ലാഹു റസൂൽ നമ്മളെ സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്നത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം. അല്ലാഹു നമ്മളെ എല്ലാം ദീനിന്റെ ഖാദിമീങ്ങളാക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അതാണ്. ആര് പ്രവർത്തിക്കുന്നു ഞാൻ വളരെ ചുരുക്കം ആ കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, എന്തെന്നില്ലാത്ത വിശ്രമം കൊണ്ട് രാത്രിയും പകൽ ഇത്രയും വയസ്സായിട്ട് പ്രവർത്തിക്കുന്നത് സ്വന്തം വ്യക്തിക്കല്ല, കുടുംബത്തിനല്ല, മക്കൾക്കല്ല, മറ്റാർക്കുമല്ല, ഈ സമുദായത്തിന് വേണ്ടിയാണ്. അല്ലാഹും റസൂൽ ഏൽപ്പിച്ച പരിശുദ്ധമായ അജ്ജത്തുൽ വിദായിൽ ഹബീബ് അനുഗ്രഹങ്ങൾ ഏൽപ്പിച്ച സഹാബത്തിനെ ഏൽപ്പിച്ചു. അത് പരമ്പരാഗതമായി നമ്മളിലേക്ക് എത്തിയ ദീൻ, അതിനെ നിലനിർത്താനുള്ള പരിശ്രമം എന്നല്ലാതെ മറ്റൊന്നുമില്ല. അത് അനുഭവിച്ചാലും ശരി, പ്രതികൂലിച്ചാലും ശരി, കാര്യം മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും. അല്ലാഹു എത്തിച്ചു തരട്ടെ. واخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمه الله تعالى وبركاته. ആ ആ ആ ആ ക്ലാസ്സിംഗ് ആയി മഹാനായ ഉസ്താദ് ഷാഹിദ്.